ഇറ്റ്സ് മീ ഓസ്ട്രേലിയൻ ഡ്രീം ക്യാച്ചർ. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് കാറിൻ്റെ റിവ്യൂ ആണ്. സ്പോർട്സ് കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സ് കാർ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് 50 വർഷത്തിന് മേലെ പാരമ്പര്യമുള്ള അമേരിക്കക്കാരുടെ ഇഷ്ടവാഹനമായ ഫോർഡ് മസ്താങ് ആണ്. അപ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ട് തുർക്കിഷ്കാരനാണ്, പുള്ളിക്കാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാം. അത് കഴിഞ്ഞിട്ട് ആ വണ്ടിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രണ്ട്, തുർക്കിഷ്കാരനാണ്, സർദാർ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ ഒരു കാറാണ്. അങ്ങനെ ഭയങ്കര ഒരു അംബീഷനായിരുന്നു, പുള്ളിക്കാരുടെ അംബീഷനായിരുന്നു ഈ ഒരു കാറ് വാങ്ങുക എന്നുള്ളത്. അദ്ദേഹത്തിന് ഇതിനു മുമ്പ് ഇരുന്ന കാർ ഹോണ്ട അക്കോർഡ് ആയിരുന്നു. ആ കാറാണ് ഞാൻ വാങ്ങിയത്. അത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു കാറാണ്. അപ്പോൾ പുള്ളി കാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈസിയാണ്. അപ്പോൾ ആ ഒരു കാറിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ പേര് സർദാർ എന്നാണ്. അപ്പം അദ്ദേഹം ഈ കാര്യങ്ങൾ എല്ലാ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഹായ് സർദാർ, ആർ യു ഹാപ്പി ടു റിവ്യൂ ദിസ് കാർ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, No, there ain't no stopping us. Fly without boarding pass. Kidding. Let 'em know who you are. Flying up in a bar. Wish on a star. Time to show 'em who's in charge. Call me a shooting star. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ 5 ലിറ്റർ എഞ്ചിനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ 8 സിലിണ്ടർ കാറാണിത്. അറിയാം, അത് മസ്താങ് എന്ന് പറയുമ്പോൾ 8 സിലിണ്ടർ കാറാണ്. അപ്പോൾ നമുക്ക് ഇത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ കാർ വാങ്ങിയതെന്ന് എല്ലാം ഇയാൾ വിശേഷിച്ച് ചോദിച്ചു നോക്കാം. ഹായ് സർദാർ, വൈ ഡിഡ് യു ബൈ ദിസ് കാർ? Why? It's a good question. This one, maybe everyone's dream car. Yeah, when I was kids, my dream car too. Yeah, okay, that's But right. one day, because my friend, his friend selling the car, Okay. he asked me, "Do you want to test drive in the Mustang?" I said, "Yes, why not?" One day I test driving, another day I want to buy it. Okay, that's good. Just one test drive enough. Yeah, okay. What is the peculiar features in this car? Yeah, when I drive in this car, Yeah, I'm enjoy it. yeah, okay. Doesn't matter the too fast because only 100 kilometers you're going to. Yeah, But when I drive in the car, you enjoy. I'm more enjoy Yeah, okay. and all kids dream car because when they see the car, mommy, look at that, mommy, look at that, or daddy, look at that, because I don't know, maybe myself more kids inside, you know. പിന്നെ മെയിൻലി എന്ന് പറഞ്ഞാൽ എൻജിൻ കോൺഫിഗറേഷൻ വി ആണ്. അതേപോലെ തന്നെ സിലിണ്ടർ 8 സിലിണ്ടറാണ്. അതേപോലെ പവർ നോക്കുവാണെങ്കിൽ 306 കിലോ വാട്ട്സിൽ 6500 RPM ആണ് വരുന്നത്. അതേപോലെ ടോർക്ക് നോക്കുവാണെങ്കിൽ 530 NMൽ 4250 RPM ആണ് വരാറ്. അതേപോലെ 6 സ്പീഡ് ഗിയറാണ് ഓട്ടോമാറ്റിക്. അതേപോലെ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ റിയർ വീൽ ഡ്രൈവാണ്. പിന്നെ മെയിൻലി നമ്മൾ നോക്കുന്നത് എന്താ ഫ്യൂൽ ടൈപ്പാണ്. ഫ്യൂൽ ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പെട്രോൾ, അതായത് ഓസ്ട്രേലിയയിൽ നോക്കുവാണെങ്കിൽ പ്രീമിയം ULP അതാണ് ഇതിന് മെയിനായിട്ട് യൂസ് ചെയ്യുക. ഇതിൻ്റെ ഫ്യൂൽ കപ്പാസിറ്റി വരുന്നത് 61 ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ കപ്പാസിറ്റി വരുന്നത്. ഫ്യൂൽ കൺസപ്ഷൻ ഇത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന പറഞ്ഞാൽ 12.7 ലിറ്ററാണ് 100 കിലോമീറ്ററിന്. അതാണ് കമ്പനി പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മസ്താങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ 4 പേര് കാറിനകത്തുണ്ട്. സ്പോർട്സ് കാർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈവൻ 2 പേരാണ് ഇരിക്കാറ്. ഇപ്പോൾ എല്ലാവരും മിക്ക ആൾക്കാർ വീട്ടിൽ കേട്ടിട്ടുണ്ട് ഇതിനകത്ത് കുഞ്ഞു പിള്ളേർക്ക് ഇരിക്കാൻ സാധിക്കുള്ളൂ, ഇല്ല വലിയ ആൾക്കാർക്ക് തന്നെ ഇരിക്കാൻ സാധിക്കും. ഞാൻ ഇത്രയും സൈസായിട്ട് ഞാൻ ഈ ബാക്ക് സീറ്റിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇരിക്കാൻ സാധിക്കും. പക്ഷേ ഒരുപാട് ദൂരമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ദൂരം നമുക്ക് ബാക്ക് സീറ്റിൽ ഇരിക്കാൻ സാധിക്കും. അതിനുള്ളൊരു ലെഗ് സ്പേസ് അതിനുള്ളൊരു കൺജസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പിന്നെ നേരെ വരുമ്പോൾ വീലിലേക്ക് വരുവാണെങ്കിൽ അതിന് റിമ്മ് മെറ്റീരിയൽ വരുന്ന അലോയ്സ് ആണ്. അതേപോലെ ഫ്രണ്ട് റിമ്മ് വരുന്നത് 19x9.0 ആ ഒരു ഇതാണ്. അതേപോലെ തന്നെ റിയർ റിമ്മ് വരുന്നത് 19x9.5. അപ്പം ഫ്രണ്ടും ബാക്കോട്ട് ചെറിയ വ്യത്യാസമുണ്ട്. അതേപോലെ അതിൻ്റെ ടയറിൻ്റെ സൈസ് നോക്കുവാണെങ്കിൽ ഫ്രണ്ട് ടൈപ്പ് വരുന്നത് 255 40 R19 ആ ഒരു റേഞ്ചാണ്. അതേപോലെ തന്നെ അതിൻ്റെ റിയർ ടൈപ്പ് വരുവാണെങ്കിൽ 275 ആണ് അതിൻ്റെ ബാക്ക് ടയർ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വീൽ ബേസ് വരുന്നത് കമ്പനി അവർ പ്രൊവൈഡ് ചെയ്യുന്നതനുസരിച്ച് 2720 mm ആണ് അതിൻ്റെ വീൽ ബേസും കാര്യങ്ങളെല്ലാം വരുന്നത്. മസ്താങ്ങിനകത്തോട്ട് കയറി കഴിയുമ്പോൾ നമ്മൾ മൊത്തത്തിലാകെ കൺഫ്യൂഷനാവും. ഒരുപാട് സ്വിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഫ്ലൈറ്റിനകത്തോട്ട് കയറിയ ഒരു പ്രതിനിധിയാണ്. ഫ്ലൈറ്റിന് അതേപോലത്തെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് പല ടൈപ്പ് ഓഫ് ഫ്ലൈറ്റിൻ്റെതായ നോബുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് പറയാനാണ് ഇവിടെ ഒരു കറക്റ്റായിട്ട് സിൽവർ ഇതിൽ അവരുടെ ഒരു സിൻസ് 1964 എന്ന അതിൻ്റെ ഒരു ഇത് പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് അത്ര പഴക്കം, ഏകദേശം 50 വർഷത്തിന് മേലെ പാരമ്പര്യമുള്ള ഒരു കാറാണ് ഫോർഡ് മസ്താങ്. ഇത് 2017 മോഡൽ വണ്ടിയാണ്. 2017 ആണ്. ഇതിന് 435 ഹോഴ്സ് പവറും കാര്യങ്ങളും എല്ലാം വരുന്നത്. 8 സിലിണ്ടറാണ്. പിന്നെ മെയിനായിട്ട് ഇത് എടുത്ത് പറയാനെന്ന് പറഞ്ഞാൽ വണ്ടി പുഷ് ഉണ്ടല്ലോ, സ്റ്റാർട്ട് ബട്ടൺ, സെപ്പറേറ്റ് സ്റ്റാർട്ട് ബട്ടണും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നമ്മുടെ ഫ്ലൈറ്റ് മോഡിൽ കുറേ സ്വിച്ചും കാര്യങ്ങളുണ്ട്. പല നോബുണ്ട്. ഇത് ട്രാക്ക് മോഡും കാര്യങ്ങളൊക്കെ ബേൺ ഔട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാക്ക് മോഡൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ബീഡിങ് എല്ലാം വന്നേക്കുന്നത് പറഞ്ഞാൽ ഇത് വണ്ടിയുടെ ഇൻബിൽറ്റ് വരുന്നതല്ല. ഇതെല്ലാം പുള്ളിക്കാരൻ വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസി ആണ്. ഇതെല്ലാം ഈ ഒരു ബീഡിങ്ങും കാര്യങ്ങളും എല്ലാം പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ഡോർ പാഡിലും എല്ലാം പുള്ളി ഇത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം സ്വന്തമായിട്ട് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. ഗിയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയറും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിത് മാനുവൽ മോഡിലേക്ക് മാറ്റണമെങ്കിൽ ഇതാണ്ട് ഇതിൻ്റെ ഷിഫ്റ്റും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് മാനുവൽ മോഡിൽ ആക്കിയിട്ട് ഓടിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ പെഡലും ബ്രേക്കും ആക്സിലേറ്ററിൻ്റെ പെഡലൊക്കെ വരുന്ന സിൽവർ ടച്ചും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം പോയേക്കുന്നത് ഫുള്ള് നല്ല അടിപൊളി. പിന്നെ എന്ന് പറഞ്ഞാൽ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെതർ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ലെതറാണ്. പിന്നെ സീറ്റ് ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് ഇത് ഹീറ്റഡ് സീറ്റും കാര്യങ്ങളും എല്ലാമാണ്. വണ്ടി ഓടിക്കുമ്പോഴുള്ള പെർഫോമൻസ് ഒന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല അതിമനോഹരമായ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ. അതുപോലെ നമ്മളൊരു കുതിരയെ മേച്ചുകൊണ്ട് പോകുന്ന അതേ ഒരു ഫീലിങ്സ് ആണ് തോന്നുന്നത്. അതിൻ്റേതായ നല്ല അടിപൊളി നല്ല ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ്. നല്ല ആർക്കാണെങ്കിലും ഒരു അംബീഷൻ തന്നെയാണ് ഫോർഡ് മസ്താങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടി. ബാക്കിലോട്ട് വരുവാണെങ്കിൽ ടൈൽ ലാമ്പൊക്കെ അതിമനോഹരമായ 3 രീതിയിൽ സ്പ്ലിറ്റ് ആയിട്ടുള്ള ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം ലൈറ്റ്സ് ഇൻഡിക്കേറ്റർ ഇത് ചെയ്യുന്നതനുസരിച്ച് അത് കാണാൻ ഒരു രാത്രി ആയിരിക്കും ഈ ഒരു ഭംഗിയെല്ലാം വരിക കൂടുതൽ വണ്ടി കാണാൻ വേണ്ടിയിട്ട്. ആ ലൈറ്റ്സ് എല്ലാം ഓൺ ആയി കഴിയുമ്പോഴത്തേക്കും അത് കൂടാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ എയറോ ഡൈനാമിക് ആയിട്ട് കുറേ ഗ്രില്ലും കാര്യങ്ങളും എല്ലാം എടുത്തു. അതൊക്കെ വണ്ടിക്ക് കുറേ കൂടി സ്പോർട്ടി ലുക്കാണ് ഇതെല്ലാം വന്നേക്കുന്നത്. മെയിനായിട്ട് പറയുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയാണ്. Didn't even get to ഫോർഡ് മസ്താങ്ങിൻ്റെ വിശേഷങ്ങൾ. എനിക്ക് ഒരുപാട് റിവ്യൂ പറയാൻ അറിഞ്ഞിടുന്നുണ്ട്, അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഈ വണ്ടി അത്രയ്ക്ക് നല്ലൊരു അടിപൊളി കുതിരപ്പവൻ വണ്ടി തന്നെയാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകുന്നൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ ഷോട്ടുകളും ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം തൊട്ടടുത്ത ദിവസം നല്ല കിടിലൻ വീഡിയോ ആയിട്ട് കാണും എന്ന ശുഭപ്രതീക്ഷയിൽ സൈനിങ് ഓഫ് ദാസ് ഓസ്ട്രേലിയൻ ഡ്രീം ക്യാച്ചർ.